ഹായ് ഫ്രണ്ട്സ്, ഇടവട്ടം വീട്ടുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു സ്ക്രബുമായിട്ടാണ്, ക്യാറ്റ് സ്ക്രബ്. ഇത് തന്നെ നമുക്ക് പാക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് അധിക നാളെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്ന ഒന്നാണ്. സ്ക്രബ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒരു തവണ ഇത് തന്നെ പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, ക്യാറ്റിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കുന്നു, ഡാർക്ക് സ്പോട്സുകളെല്ലാം മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ക്യാറ്റ് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നമ്മൾ ഓയിലി സ്കിന്നായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് അത് സ്ക്രബ് ചെയ്യട്ടെ. അതുപോലെ തന്നെ അവർ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോഴും റോസ് വാട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് പാക്കായിട്ട് ഉപയോഗിക്കാം. സ്ക്രബ് ചെയ്യുന്ന സമയത്തും പാല് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഉണ്ടാക്കാൻ വളരെയധികം എളുപ്പമുള്ള ഒരു കാര്യമാണ്. മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കി വയ്ക്കാൻ കഴിയുന്ന ഒന്നാണ്. രണ്ടു മൂന്ന് മാസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടു മൂന്ന് മാസം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓട്സോ അരിപ്പൊടിയോ മാത്രം ചേർത്തൊരു സ്ക്രബ് ഉണ്ടാക്കുന്നതിനേക്കാളും ഇതിനകത്ത് ഒരു ക്യാരറ്റിൻ്റെ എസൻസ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് വളരെയധികം ബെനിഫിറ്റ് നമുക്കുണ്ടാക്കും. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആകും, തിളങ്ങും, കറുത്ത പാടുകളെല്ലാം മാറും. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എൻ്റെ കമൻസിലൂടെ അറിയിക്കണം ഇതിൻ്റെ ഗുണങ്ങൾ. കണ്ടിന്യൂസ് 7 ഡേയ്സ് ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ക്യാരറ്റ് എടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് മാറ്റണം. അതിനെ ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം മിക്സിയിൽ അടയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്നാൽ മാത്രമേ നല്ല പേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ആ പേസ്റ്റിനെ നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ച് എടുക്കണം. അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ലായനിയുണ്ട്, അത് ക്യാരറ്റ് ജ്യൂസ് എന്നാണ് പറയുന്നത്. ആ ക്യാരറ്റ് ജ്യൂസ് വെച്ചിട്ടാണ് നമുക്കിത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ ക്യാരറ്റ് ജ്യൂസ് വീഴ്ത്തും. അപ്പോൾ ഒരു കപ്പ് ക്യാരറ്റ് ജ്യൂസാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നാല് സ്പൂണ് റൈസ് പച്ചരിപ്പൊടി, വൈറ്റ് റൈസിൻ്റെ പൊടി അതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ആദ്യം ക്യാരറ്റ് ജ്യൂസ് പാനിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകണം, ചെറുതായിട്ടൊന്ന് കുറുകണം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതൊരു അരക്കപ്പ് ആകുന്ന രീതിയിൽ അത് ചെറിയ ചൂടിൽ, ചെറിയ ഫ്ലെയിമിൽ മാത്രമേ അതിനെ കുറുക്കിയെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ ഒരു കപ്പിന് അരക്കപ്പ് ആകുമ്പോൾ തന്നെ ഈ 4 സ്പൂൺ അരിപ്പൊടി, പച്ചരിപ്പൊടി അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കണം. അങ്ങനെ ഒത്തിരി നേരം ഒത്തിരി ഇളക്കിയാൽ മാത്രമേ അത് നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നല്ല ക്രിസ്പി ആയാൽ മാത്രമേ നമുക്കത് അതേ നാൾ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി വരുമ്പോഴത്തേനും, ഇപ്പം 4 സ്പൂൺ അരിപ്പൊടി ഇട്ടിരിക്കുന്നത് കൊണ്ട് അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ക്രിസ്പിയായി നല്ല തണുത്തതിന് ശേഷം മാത്രം 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി അങ്ങ് വയ്ക്കുക. അത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2-3 തവണ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. സ്ക്രബ് ചെയ്യുന്ന വിധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനിവിടെ പറയുന്നില്ല. ക്യാരറ്റ് സ്ക്രബ് ഉണ്ടാക്കിയത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.